ഹായ് ഹലോ എവ്രി വൺ. മഴക്കാലമായതുകൊണ്ട് തന്നെ അറിയാൻ പാടില്ല, പക്ഷെ ഭയങ്കര വിശപ്പാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ബിസ്മിൻ്റെ അടുത്തുള്ള ചിക്കി വോക്കിലേക്ക് പോയി. സോ ഞങ്ങൾ അകത്ത് ഡൈനിങ്ങിലേക്ക് കയറിയപ്പോൾ അപ്പോഴത്തേക്ക് അവർ മെനു കാർഡ് തന്നെ പ്രത്യേകം ഒന്നുമില്ല. അവിടെ ബർഗർസും ബ്രോസ്റ്റർ ചിക്കനും ഉണ്ട്. സോ ബ്രോസ്റ്റർ ചിക്കൻ ഓർഡർ ചെയ്ത് അകത്ത് പിള്ളേർക്ക് തന്നെ കളിക്കാൻ വേണ്ടി ചെറിയ ഒരു പ്ലേ ഗെയിംസ് വെച്ചിട്ടുണ്ട്. സോ അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഫുഡ് എത്തി. പ്രത്യേകം ഒന്നുമില്ല, ബ്രോസ്റ്റർ ചിക്കനും അതും കൂടെ മയോണീസും പിന്നെ ടൊമാറ്റോ കെച്ചപ്പും. സോ ഇത് KFC ചിക്കൻ പോലെ തന്നെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരുന്നു. ഐ ലൈക്ക് ഇറ്റ്. സോ കഴിക്കാൻ തുടങ്ങി. സോ ഇറ്റ്സ് ലൈക്ക് എ ക്രിസ്പി ആയിരുന്നു, ടേസ്റ്റിയും കൂടി ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പിന്നെ അതിന് ശേഷം പുറത്തുള്ള ഡൈനിങ് ഉണ്ട്. പുറത്തുള്ള ആൾക്കാർ വ്യൂവും കണ്ടിട്ട് ഫുഡ് കഴിക്കാം. വ്യൂ എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ബിസ്മിനെ കണ്ടിട്ട് ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് കണ്ടിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാം. സോ അങ്ങനെ ബില്ലും അടിച്ചു. അപ്പോൾ അങ്ങനെ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിക്കി വോക്കിലേക്ക് ഇറങ്ങി. താങ്ക് യു, ബൈ ബൈ.